അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ചതുർത്ഥസ്കന്ധം 3-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകം മുതൽ ആരംഭിച്ച് 44-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്ത് ആ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ നാമപുഷ്പാഞ്ജലിയായി സമർപ്പിക്കുന്നത്. വ്യാസ ഉവാച ശ്രുത്വാ മാതൃവച ശക്രോ വിചിന്യ മനസാ തഥാ ജഗാമാപരമാതു സാ സമീപമരാധിപാം. വവന്ദേ വിനയാൽ പാദൗദിത്യാ പാപമതിർനൃപാം. പ്രോപാച വിനേനാസൗ മധുരം വിഷഗർഭിതം. ഇന്ദ്ര ഉവാച മാതസ്ത്വം വ്രതയുക്താസി ക്ഷീണദേഹാതിദുർബലാം. സേവാർത്ഥമിഹ സംപ്രാപ്ത കിം കർത്തവ്യം വദസ്വ മേ. പാദസംവാഹനം തേഹം കരിഷ്യാമി പതിവ്രതേ. ഗുരുശുശ്രൂഷണാൽ പുണ്യം ലഭത്തെ ഗതിമക്ഷയാം. നമേ കിമപി ഭേദോസ്തി തഥാദിത്യാശപേ കില. ഇത്യുക്ത്വാ ചരണൗ സ്പൃഷ്ട്വാ സംവാഹനപരോ അഭവൽ. സംവാഹനസുഖം പ്രാപ്യ നിദ്രാമാപസുലോചന. ശ്രാന്ത വ്രതകൃശാ സുപ്താ വിശ്വസ്ത പരമാസതി. താം നിദ്രാവശമാപന്നാം
വിലോക്യ പ്രാവിശത്തനും രൂപം കൃത്വാതിസൂക്ഷ്മം ച ശസ്ത്രപാണി സമാഹിത ഉദരം പ്രവിവേശാശു തസ്യാ യോഗബലേന വൈ ഗർഭം ചകർത്ത വജ്രേണ സപ്തധാപവിനായക രുരോദ ച തദാ ബാലോ വജ്രേണാഭിഹതസ്തദാ മാ രുദേതി ശനൈർവാക്യമുവാച മഘവാനമും ശകലാനി പുനഃസപ്ത സപ്തധാ കർത്തിതാനി ച തദാ ചൈകോനപഞ്ചാശൻ മരുതശ്ചാഭവൻ നൃപ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവീ നമഃ. ശ്രീമഹാലക്ഷ്മീ നമഃ. ശ്രീ മഹാസരസ്വത്യൈ നമഃ. അമ്മേ ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകം മുതൽ 44 കൂടിയുള്ള ശ്ലോകങ്ങളാണ്, 10 ശ്ലോകങ്ങളാണ് ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, അമ്മയുടെ വാക്കു കേട്ടു അമരേന്ദ്രനാലോചിച്ചു. അപ്പോൾ ചെറിയമ്മയുടെ അടുത്തു പോയി. പാപചിന്തയോടെ ഇന്ദ്രൻ ദിതിയുടെ പാദം തൊട്ടു. വിഷമുള്ളിൽ വിനയത്തോടെവം പറഞ്ഞു, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഇന്ദ്രൻ പറഞ്ഞു, വ്രതത്താൽ പരീക്ഷീണയാം അമ്മേ തവ സേവയ്ക്കായി ഞാനുമെത്തിയെന്തു വേണമെന്നു പറയൂ. കാലു തടവിടട്ടെ ഞാൻ പതിവ്രതയാകുമമ്മ. ഗുരുവത്രേ ഗുരു ശുശ്രൂഷയോ പുണ്യം താൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മയും അതിഥിയും എനിക്കു തുല്യം ഭേദമില്ല. ഏവം ചൊല്ലി ദിതിയുടെ കാലു തടവി. കാലുഴിഞ്ഞ സമയത്തോ ദിതിയോ ഉറങ്ങിപ്പോയി. ഇന്ദ്രൻ തൻ്റെ വാക്കിലവൾ മോഹിതയായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
ഉറങ്ങിയ സമയത്തു അതിസൂക്ഷ്മരൂപത്തോടെ ഉദരത്തിൽ കടന്നു ശസ്ത്രധാരി ഇന്ദ്രൻ. യോഗബലം കൊണ്ടു ഇന്ദ്രൻ ഉദരത്തിൽ പ്രവേശിച്ചു. വജ്രത്താലെ ഗർഭത്തിനെ 7 മുറിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വജ്രമേറ്റുമുറിഞ്ഞപ്പോൾ കരഞ്ഞൊരാ കുഞ്ഞിനോടു കരയല്ലേ എന്നു ഇന്ദ്രൻ മെല്ലവേ ചൊല്ലി. 7 വീണ്ടും ഇന്ദ്രൻ 7 മുറിച്ചല്ലോ. 49 മരുത്തുക്കൾ പിറന്നു. 7 വീണ്ടും ഇന്ദ്രൻ 7 മുറിച്ചല്ലോ. 49 മരുത്തുക്കൾ പിറന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായേ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം. ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയെൻ്റെ നാവിലനിശം. വാക്കായി സുഗീതങ്ങളായി ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു. മൂകാംബികേ ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു. ജ്ഞാനാംബികേ ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു. ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 330ാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ 35ാമത്തെ ശ്ലോകം മുതൽ 44 കൂടിയുള്ള ശ്ലോകങ്ങൾ, അതായത് 4ാമത്തെ സ്കന്ധത്തിൽ 3ാമത്തെ അധ്യായത്തിൽ ഈ 10 ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്ത് സമർപ്പിക്കുന്നത്. അതാണ് നേരത്തെ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടിയതും. വേദവ്യാസൻ പറയുകയാണ്, ദിതിയുടെ ഗർഭം വളർന്നു വരുന്നത് കണ്ട് ആ ഗർഭത്തെ ഇല്ലാതെയാക്കാൻ അദിതി നിർദ്ദേശം കൊടുത്തു ദേവേന്ദ്രന്. തസ്മാൽ കേനാപ്യുപായേന, ഏതെങ്കിലും ഒരു വിധത്തിൽ ആ ഗർഭത്തെ നീ മുളയിലേ നുള്ളിക്കളയണം എന്നാണ്. കാരണം വളർന്നു കഴിഞ്ഞാൽ
ഇല്ലാതെയാക്കാൻ ബുദ്ധിമുട്ടാണ്, ഇപ്പൊ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ശ്രുത്വാ മാതൃവചക്രോ വിചിന്യ മനസാ തഥാ. അമ്മയുടെ വാക്ക് കേട്ട് ശക്രൻ, ആ ദേവേന്ദ്രൻ മനസ്സിൽ വിചാരം ചെയ്തു. അപ്പൊ തന്നെ എന്താ, കുറച്ചു നേരം ആലോചിച്ചു. ജഗാമാപരമാതുസ്സ സമീപമരാധിപ. എന്നിട്ട് ജഗാമ അപരമാതുസ്സ, അപരമാതു സപത്നി തൻ്റെ രണ്ടാം ചെറിയമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ടോ, ഭവന്തേ വിനയാൽപാദോദിത്യാ പാപമതിർനൃപ പ്രോവാച വിനയേനാസൗ മധുരം വിഷഗർഭിതം മധുരം. വിഷഗർഭം എന്ന് വെച്ചാൽ വിഷം, ഉള്ളിലു വിഷമാണ്, പുറത്തേക്ക് മാധുര്യം. ഇന്ദ്രൻ പാപചിന്തയോടുകൂടി, പാപമതിർനൃപ, പാപമതി ആയിരിക്കുന്ന, പാപമുള്ള ബുദ്ധിയോടുകൂടിയ ദേവേന്ദ്രൻ നേരെ ചെന്ന് ദിതിയുടെ പാദത്തിൽ വിനയപൂർവം വന്ദിച്ചു. സത്യത്തിൽ എന്താണ് വിനയം? ഉള്ളിൽ വിഷം ഒതുക്കി വെച്ചിട്ട് വിനയമധുരമായി സംസാരിക്കുകയാണ്. ദേവേന്ദ്രൻ എന്തു പറഞ്ഞു? മാതസ്ത്വം വ്രതയുക്തോസി ക്ഷീണദേഹാതി ദുർബല സേവാർത്ഥമിഹ സംപ്രാപ്ത കിം കർത്തവ്യം വദസ്വമേ. അമ്മേ, അമ്മ വ്രതയുക്താസി ക്ഷീണദേഹാതി ദുർബല, വ്രതം എടുത്തിട്ട് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. വ്രതത്തിന് നോറ്റു കഴിഞ്ഞാൽ ശരീരത്തിന് ബലം ഉണ്ടാവില്ല, അതേപോലെ ക്ഷീണം ഉണ്ടാവും. അപ്പം ഞാൻ എന്തിനാ വന്നത്? സേവാർത്ഥമിഹ സംപ്രാപ്തം, ഞാൻ അമ്മയെ സഹായിക്കാൻ വേണ്ടി വന്നേക്കാണ്. അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? പാദസംവാഹനം തേഹം കരിഷ്യാമി പതിവ്രതേ. ഹേ പതിവ്രതയായിരിക്കുന്ന അമ്മേ, അമ്മയുടെ കാല് ഞാൻ തലോടി തരട്ടെ. ഗുരു ശുശ്രൂഷണാൽ പുണ്യം ലഭത്തെ ഗതിമക്ഷയ. അമ്മ എനിക്ക് ഗുരുതുല്യാണ്. അപ്പൊ ഗുരുശുശ്രൂഷ കൊണ്ട് എന്താ നമുക്ക് ലഭിക്കുക? അക്ഷയമായ പുണ്യം, അനശ്വരമായ ഗതി, അത് ലഭിക്കും. അതുകൊണ്ട് ഞാൻ അമ്മയെ ആ രീതിയിൽ ഒന്ന് സേവിക്കട്ടെ, പാദസേവ ചെയ്യട്ടെ ചോദിക്കുകയാണ്. നമേ കിമഭി ഭേദോസ്തി. കൃത്യമായിട്ട് നുണയാണ് പറയണത്, എങ്കിലും പറയുകയാണ്, എനിക്ക് ഒരു ഭേദഭാവവുമില്ല. തഥാദിത്യ ശപേക്കില, എൻ്റെ പെറ്റമ്മയായ അതിഥിയും തമ്മിലൊരു ഭേദവുമില്ല എന്ന് പറയുന്നു. ആ അതിഥി പണ്ട് ശപിക്കുകയൊക്കെ ഉണ്ടായി, എങ്കിലും എനിക്ക് അമ്മയോട് ഒരു വ്യത്യാസമില്ല. ഇത്യുക്ത്വാ ചരണൗ സ്പൃഷ്ട്വാ സംവാഹന പരോഭവൽ എന്ന് പറഞ്ഞ് അവിടെ എന്തു ചെയ്യണു? ആ അമ്മയുടെ ദിതിയുടെ കാല് തലോടി കൊടുക്കാനായിട്ട് തുടങ്ങി. ആര്? ദേവേന്ദ്രൻ. സംവാഹന സുഖം പ്രാപ്യ. ആരെങ്കിലുമൊക്കെ കാല് തലോടി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഉറക്കം വരും ഇല്ലേ? സുഖമായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ. നിദ്രാമാപ സുലോചന, ആ സുന്ദരിയായ ദിതി ഉറക്കം വന്നു തുടങ്ങി. ശ്രാന്ത വ്രതകൃഷ സുപ്ത വിശ്വസ്ത പരമ സതി. അപ്പോ വ്രത കൊണ്ട് കൃഷിയായി ക്ഷീണിച്ച ആ സാധ്വി, ആ ദിതി ഇന്ദ്രന്റെ വാക്കിൽ വിശ്വസിച്ച് എന്തു ചെയ്തു? അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. സന്ധ്യാസമയത്ത് അല്ലേ? സന്ധ്യാസമയത്ത് ഉറങ്ങാൻ പാടില്ല, അത് വ്രതഭംഗമാണ്. താം നിദ്രാവശമാപന്നാം വിലോക്യ പ്രാവിശത്തനും. ഉറങ്ങി എന്ന് മനസ്സിലായപ്പോ രൂപം കൃത്വാതിസൂക്ഷ്മം ച ശസ്ത്രപാണി സമാഹിത. ശസ്ത്രപാണിയായി, ആയുധധാരിയായി, സൂക്ഷ്മരൂപിയായി ദേവേന്ദ്രൻ ആ ദിതിയുടെ ഗർഭത്തിലേക്ക് കടന്നു ചെന്നു തൻ്റെ യോഗശക്തി കൊണ്ട്. എന്നിട്ടോ ഉദരം പ്രവിവേശാശു തസ്യായോഗബലേന വൈ ഗർഭം ചകർത്ത വജ്രേണ സപ്തധാപവിനായക. വേഗം, വളരെ പെട്ടെന്ന് ആ ഉദരത്തിലേക്ക് കടന്ന് അവിടെ യോഗബലം കൊണ്ട്, തൻ്റെ യോഗബലം കൊണ്ട് അതിനകത്തേക്ക് കടന്ന് വജ്രധാരിയായിരിക്കുന്ന അല്ലെങ്കിൽ വജ്രം കൊണ്ട് ആ ഗർഭത്തെ 7 മുറിച്ചു. രുരോദച തദാ ബാലോ വജ്രേണാഭിഹതസ്തദാ മാ രുദേതി ശനൈർവാക്യമുവാച ഭഗവാനമും.
വജ്രം കൊണ്ട് മുറിഞ്ഞിട്ട് ആ കുഞ്ഞ് കരഞ്ഞു 7 കഷ്ണമായപ്പോൾ. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞു മാരുദേതി, കരയരുതേന്ന് പറയുന്നു. ശനൈർവാക്യമുവാച ഭഗവാനമം, വളരെ പതുക്കെ കരയരുതട്ടോ കുട്ടികളെ എന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ ശകലാനി പുനഃസപ്ത സപ്തധാ കർത്തിതാനി ച തദാ ചൈകോന പഞ്ചാശൻ മരുതശ്ചാഭവൻ നൃപ. മാ രുദേതി, കരയരുത് എന്ന് ദേവേന്ദ്രൻ പറഞ്ഞ് അവരാണ് മരുത്തുക്കൾ ആയി മാറിയത്, മരുതുൽപ്പത്തി. അപ്പൊ ശകലാനി പുനഃസപ്ത സപ്തധാ കർത്തിതാനിച്ച, 7 മുറിച്ച ഓരോന്നിനെയും ദേവേന്ദ്രൻ വീണ്ടും 7 മുറിച്ചു. അങ്ങനെ തഥാ ചൈകോനശ പഞ്ചാശൻ, ഏകോന പഞ്ച എത്രയത് 49. അപ്പോ മരുതശ്ചാഭവൻ നൃപ, അല്ലയോ രാജാവേ, മരുത്തുക്കൾ ഇത്തരത്തിൽ ഉണ്ടായി. 7 49 ഉണ്ണികളുണ്ടായി. അപ്പോൾ ഇവരൊക്കെ ദേവേന്ദ്രൻ്റെ കൂടെ പോകും സ്വർഗത്തിലേക്ക്. ആ കഥ നമ്മളിനി നാളെ അനുസ്മരിക്കാം. 45 ശ്ലോകം മുതൽ 55 കൂടിയുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളെ അനുസ്മരിക്കാം. ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വൈകുന്നേരം പാലയ്ക്കടുത്ത് പുലിയന്നൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ മറ്റൊരു ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിനു കൂടി ഭദ്രദീപം തെളിയുകയാണ്. വളരെ പുരാതനമായിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഈ ഉള്ളവൻ ആചാര്യനായി എത്തുന്നത് ഇത് 2ാമത്തെ തവണയാണ്. കണ്ണൻ്റെ കാരുണ്യം, മഹാദേവൻ്റെ വാത്സല്യം. അപ്പോൾ ഈ യജ്ഞത്തിൽ, ഈ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ കോട്ടയം ജില്ലയിലെ പാലയ്ക്കടുത്ത് ഏകദേശം 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ക്ഷേത്രം എന്നുകൂടി എല്ലാവരെയും അറിയിക്കും. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ, അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.